ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കോക്കറ്റെയിൽ ഡിവാമിങ്ങിനെ പറ്റിയിട്ടുള്ളതാണ്. ഒത്തിരി നാളായിട്ട് റിക്വസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ്. ഇതുവരെയായിട്ട് ഞാൻ ഇത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതെന്തുകൊണ്ടെന്നാൽ ആദ്യം തന്നെ ഞാൻ പറയാം കേട്ടോ. കാരണം ഞാൻ കൊടുക്കുന്നത് ആൽബോമാർ എന്ന് പറയുന്ന ഒരു സാധാരണ മെഡിസിനാണ്. വെറ്റിനറി യൂസിന് വേണ്ടി ഉപയോഗിക്കുന്ന സാധാരണ ഒരു മെഡിസിനാണ് ആൽബോമാറും. നമ്മുടെ മാർക്കറ്റിൽ കിട്ടുന്ന ചീപ്പ് റേറ്റിൽ കിട്ടുന്ന ഒരു ഡിവാമിങ് മെഡിസിനാണ്. എഫക്റ്റീവാണ്. ബേഡ്സിനും കൊടുക്കാം. എന്നിരുന്നാൽ പോലും ബേഡ്സിന് മാത്രമായിട്ടുള്ളൊരു മെഡിസിൻ അല്ല. അതിന് മാത്രമായിട്ട് പലതരത്തിലുള്ള മെഡിസിൻ ഉണ്ട്. അത് നമുക്ക് പെറ്റ് ഷോപ്പിൽ ചെന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിനൊക്കെ ഒത്തിരി വിലയാണ് കേട്ടോ. 1000, 3000 അങ്ങനെ ഓരോ റേഞ്ച് അനുസരിച്ചാണ് കേട്ടോ ഇങ്ങനെ വരുന്നതും. അപ്പോൾ നമ്മളെ കൊണ്ട് അതൊന്നും താങ്ങില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ആൽബോമാർ എന്ന് പറയുന്ന മെഡിസിനാണ് കൊടുക്കുന്നതും. അതിന് എത്ര രൂപയോ, ഒരു 35-38 രൂപ അങ്ങാണ്ട് ചെറിയ ബോട്ടിലാവുള്ളൂ. അപ്പോൾ എഫക്റ്റീവ് ആയതുകൊണ്ട് ഞാൻ ഒരു മെഡിസിനാണ് കൊടുക്കുന്നതും. അപ്പോൾ നിങ്ങൾ പലരും ഇതേപോലെ വീഡിയോ ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ ഈ ഒരു മെഡിസിനെ പറ്റി മാത്രം പറയാൻ എനിക്കറിയുള്ളൂ. അപ്പോൾ നിങ്ങൾ കാണുന്നവർ പലരും പല റേഞ്ചിലുള്ള ആൾക്കാരായിരിക്കുമല്ലോ. ആൽബോമാർ മാത്രം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവില്ലല്ലോ എന്ന് കരുതിയാണ് ഞാൻ വീഡിയോ ഷെയർ ചെയ്യാഞ്ഞതും. എന്തായാലും ഒത്തിരി പേര് ഇങ്ങനെ ചോദിക്കുന്ന കാരണം ഞാനിപ്പോൾ ഷെയർ ചെയ്യണം. നമ്മൾ എന്തിനാണ് നമ്മുടെ ബേഡ്സിനെ ഡിവോം ചെയ്യുന്നത്? കാരണം ഒന്നേ ഉള്ളൂ, നമ്മളെ പോലെ തന്നെ എല്ലാ ജീവജാലങ്ങളുടെ ശരീരത്തിലും വോംസ് ഉണ്ടാകും. അതിൽ നമ്മൾ സ്വതന്ത്രമായിട്ട് നടക്കുന്ന മനുഷ്യരടക്കം എല്ലാവരുടെ ശരീരത്തിലും വോംസ് എല്ലാം ഉണ്ടാകും. നമ്മളെന്ന് പറയുമ്പോഴത്തേക്കും ചുറ്റിനും നമ്മൾ തന്നെ കണ്ടെത്തുന്ന ഭക്ഷണത്തിൽ തന്നെ ഈ വോംസിനെ കൊല്ലാൻ പറ്റിയ ഭക്ഷണ പദാർത്ഥങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നമുക്കൊന്നും വലിയ രീതിയിൽ എഫക്റ്റ് ചെയ്യുന്നില്ല. പക്ഷേ ഈ കൂട്ടിലിട്ട് വളർത്തുന്ന പക്ഷികളും മൃഗങ്ങളും എല്ലാത്തിനെയും കൃത്യമായിട്ടുള്ള ഇടവേളയിൽ തന്നെ ഡിവോം ചെയ്യണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന ഭക്ഷണം മാത്രമാണ് അവർ കഴിക്കുന്നതും. ഈ വോംസിനെ കൊല്ലാനുള്ളത് നമ്മൾ കൊടുക്കുന്ന ഭക്ഷണത്തിൽ ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ശരീരത്തിൽ വോംസ് കയറിയിരിക്കും. ബേഡ്സ് കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ എല്ലാ ഗുണങ്ങളും ഈ വോംസ് ആയിരിക്കും വലിച്ചെടുക്കുന്നത്. നമ്മുടെ ബേഡ്സിൻ്റെ ശരീരത്തിൽ ഒന്നും തന്നെ ഉണ്ടാവില്ല. അവർ എന്താ പറയുക, മെലിയാൻ തുടങ്ങും. അതോടൊപ്പം തന്നെ വീക്കായി പോകും കേട്ടോ. പെട്ടെന്ന് അസുഖം വരാനും പെട്ടെന്ന് ചത്തു പോകാനൊക്കെ ഉള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഇത്തരം സാഹചര്യം ഒഴിവാക്കാനായിട്ട് നമ്മൾ കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ ഡിവോം ചെയ്യണം. കൃത്യമായിട്ടുള്ള ഇടവേള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബേഡിന് 4 മാസമാണ് മിനിമം പറയുന്നത്. 6 മാസം മാക്സിമം കേട്ടോ. കൊല്ലത്തിൽ 3 അല്ലെങ്കിൽ 2 തവണയെങ്കിലും ഡിവോമിങ് ചെയ്യണം കേട്ടോ. ഞാൻ 3 തവണയാണ് ചെയ്യുന്നത്. ഓരോ ബ്രീഡിങ് കഴിയുമ്പോഴും ഈ പറഞ്ഞ ഡിവോമിങ് ചെയ്യാറുണ്ട്. ഡിവോമിങ് എപ്പോൾ മുതൽ സ്റ്റാർട്ട് ചെയ്യാം എന്നൊരു ചോദ്യം പലപ്പോഴായിട്ട് കേൾക്കാറുണ്ട്. അപ്പോൾ ഡിവോമിങ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയ ഏജ് എന്ന് പറയുന്നത് 4 മാസമാണ്. 4 മാസത്തിന് മുന്നുള്ള ബേഡ്സിന് ഒരിക്കലും ഡിവോം ചെയ്യാൻ പാടില്ല. 4 മാസത്തിന് ശേഷം ഡിവോം ചെയ്താലും മതി. ഞാൻ 6 മാസം പ്രായമായ ബേഡ്സിന് മുതലാണ് ഡിവോം ചെയ്ത് തുടങ്ങുന്നതും. ഞാൻ അത്ര ചെറുപ്പത്തിൽ ഡിവോം ചെയ്യാറില്ല. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെയാണ്. നിങ്ങളുടെ ബേഡിന് 4 മാസം പ്രായമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡിവോം ചെയ്ത് തുടങ്ങാം. ഇനി ഡിവോം ചെയ്യാൻ പാടില്ലാത്ത ബേഡ്സിനെ പറ്റിയൊന്ന് പറയാട്ടോ. നമ്മുടെ ബേഡ് എന്തെങ്കിലും അസുഖം വന്നിരിക്കുമ്പോഴോ അല്ലെങ്കിൽ അസുഖം വന്ന് കഴിഞ്ഞ് വീക്കായിരിക്കുമ്പോഴോ ഡിവോം ചെയ്യാൻ പാടില്ല. പിന്നെ ബ്രീഡിങ്ങിൻ്റെ ടൈമിൽ ഒരിക്കലും തന്നെ ഡിവോം ചെയ്യാൻ പാടില്ല. ഒരു കാരണവശാലും കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ ഡിവോം ചെയ്യാൻ പാടില്ല. കുഞ്ഞുങ്ങൾ ചത്തവും. ഈ മെഡിസിൻ അത്രയ്ക്ക് ഡേഞ്ചറസ് ആണ് കേട്ടോ. നമ്മുടെ കുഞ്ഞുങ്ങളുടെ ജീവൻ അപഹരിക്കും. അപ്പോൾ കുഞ്ഞുങ്ങളായിരിക്കും ഒട്ടും തന്നെ ഡിവോം ചെയ്യാൻ പാടില്ല. ഇനി എഗ് ചെയ്തിരിക്കുന്ന സമയത്താണെങ്കിൽ നമ്മുടെ ബേഡ് വീക്കായിരിക്കുന്ന ടൈം ആയിരിക്കുള്ളൂ. പാരൻറ്റ് ചത്തുവാൻ ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെ മീറ്റിംഗ് കഴിഞ്ഞിരിക്കുന്ന സമയത്താണെങ്കിൽ ഇവരുടെ ഒരു ഫെർട്ടിലിറ്റി കാര്യങ്ങളൊക്കെ എഫക്റ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു ബ്രീഡിങ്ങിൻ്റെ ടൈമിൽ ഇത് അവോയ്ഡ് ചെയ്യണമെന്ന് പറഞ്ഞത്. അപ്പോൾ ഈ 2 കാര്യങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ 4 മാസം പ്രായം എത്തുന്നതിന് മുന്നേ തന്നെ ഡിവോം ചെയ്യാൻ പാടില്ല. അതായത് ചിക്കായിരിക്കുമ്പോൾ ഒരു കാരണവശാലും ഡിവോം ചെയ്യാൻ പാടില്ല. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളാണ് ബേഡ്സിനെ ഡിവോം ചെയ്യാൻ പാടില്ലാത്ത സാഹചര്യങ്ങളുമായിട്ടുള്ളത്. ഇനി ഇത്തരം സാഹചര്യങ്ങൾ നമ്മുടെ ബേഡ്സിനെ ഹെൽത്ത് വീണ്ടെടുക്കാനായിട്ട് ഈ വോംസിനെയൊക്കെ ഒന്ന് തടയിട്ട് പിടിക്കാനായിട്ട് നമുക്ക് നാച്ചുറലായിട്ടുള്ള ഡിവോമിങ് മെഡിസിൻ യൂസ് ചെയ്യാം കേട്ടോ. അത് നമ്മുടെ ലീവ്സാണ് യൂസ് ചെയ്യുന്നത് കൂടുതലും. നമ്മുടെ തുളസി ഇല, ആര്യവേപ്പില നമ്മുടെ വോംസിനെ കൺട്രോൾ ചെയ്യുന്ന ഒരു മെഡിസിനൽ പ്ലാന്റ് ആണ്. അപ്പോൾ നമുക്ക് ഈ ഒരു മെഡിസിനൽ പ്ലാന്റ് കൊണ്ടും നമ്മുടെ ബേഡ് വീക്കായിരിക്കുമ്പോഴോ ബ്രീഡിങ്ങിൻ്റെ ടൈമിലോ ഇതൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ചിക്കായിരിക്കുമ്പോഴോ യൂസ് ചെയ്യാം. അധികമായിട്ട് കൊടുക്കാതിരുന്നാൽ മതി. അധികം കൊടുത്തതിനാൽ വയറിളക്കം വന്ന് ചത്തുവാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ പ്രത്യേകിച്ച് ബേഡ് കുഞ്ഞായിരിക്കുന്ന സമയത്താണെങ്കിലും മുട്ട വിരിഞ്ഞിരിക്കുന്ന സമയത്താണെങ്കിലും തുളസി ഇലയൊക്കെ ഒരു ലിമിറ്റ് വെച്ച് കൊടുക്കാൻ പാടുള്ളൂ.
ഒരുപാട് ഇട്ട് കൊടുക്കാൻ പാടുള്ള വംസ് ചത്തോട്ടെ എന്നും പറഞ്ഞിട്ട്. കാരണം ഈ തുളസിയില വയറിളക്കം വരാനുള്ള ചാൻസ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഈ കുഞ്ഞുങ്ങൾക്ക് വയറിളക്കം വന്നു കഴിഞ്ഞാൽ പാരൻസ് നോക്കില്ല, കുഞ്ഞുങ്ങൾ ഫുഡ് കിട്ടാതെ ചത്തുപോവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് തുളസിയില കൊടുക്കുമ്പോൾ ശ്രദ്ധിച്ച് തന്നെ കൊടുക്കുക. ആര്യവേപ്പിൻ്റെ ഇലയും അതേപോലെ തന്നെ കൊടുക്കാവുന്നതാണ്. ഈ പറഞ്ഞ കൺട്രോൾ ചെയ്ത് കൊടുത്താൽ മതിയാകും. പിന്നെ അതേപോലെ നമുക്ക് യൂസ് ചെയ്യാവുന്ന നാച്ചുറൽ ഡിവോമിങ് മെഡിസിൻ ആണ് നമ്മുടെ പപ്പായ നല്ല പഴുത്തൊക്കെ കൊടുക്കുമ്പോൾ സൂക്ഷിച്ച് തന്നെ കൊടുക്കണം കേട്ടോ. പണ്ട് എൻ്റെ ഒരു ബേഡ് ചത്തുപോയതാണ്, ഇൻഫെക്ഷൻ വന്ന് ചത്തുപോയതാണ്. അപ്പോൾ പഴുത്ത പപ്പായൊക്കെ കൊടുക്കുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിച്ച് തന്നെ കൊടുക്കുക. ഏറ്റവും നല്ലതെന്ന് പറയുമ്പോഴത്തേക്കും ഒരു ചുനച്ച ആ ഒരു കല്ലിപ്പുള്ള പപ്പായ ഉണ്ടല്ലോ, അത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. നമ്മൾ മനുഷ്യന്മാർക്ക് കഴിക്കാൻ നല്ലത് പച്ച പപ്പായ എന്നാണ് പറയുന്നതും. അപ്പോൾ അതുപോലെ ആയിരിക്കും ബേഡ്സിന്. പിന്നെ പപ്പായയുടെ കിളുന്തില കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അത് ഈ പറഞ്ഞോണം വോംസിനെ കൊല്ലാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കുള്ളൂ. ഈ പറഞ്ഞോണം കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ പപ്പായയുടെ ഇലയൊന്നും കൊടുക്കണ്ട. അല്ലാത്ത സമയത്തൊക്കെ ആണെങ്കിൽ നമ്മൾ ബേഡ് വീക്കായിരിക്കുന്ന സമയത്താണെങ്കിൽ ഈ പപ്പായയുടെ കിളുന്തില കൊടുക്കാം. അതേപോലെ തന്നെ പപ്പായ നമുക്ക് കഷ്ണിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർ കഴിച്ചോളും. പഴുത്ത പപ്പായ നല്ല ഉടഞ്ഞ പപ്പായൊക്കെ ആണെങ്കിൽ സൂക്ഷിക്കണം കേട്ടോ. എനിക്കൊരു അനുഭവം ഉള്ളതുകൊണ്ട് പറഞ്ഞതാണ്. അതൊക്കെ വേഗം തന്നെ ഇൻഫെക്ഷൻ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇതൊക്കെയാണ് നാച്ചുറലായിട്ട് നമ്മൾ കൊടുക്കാറുള്ള ഡിവോമിങ് മെഡിസിന്. നമ്മുടെ ബേഡ് പ്രതീക്ഷിക്കാതെ ബ്രീഡായി പോയി കഴിഞ്ഞാൽ വീക്കായിരിക്കുമ്പോഴോ കുഞ്ഞായിരിക്കുമ്പോഴും നമുക്ക് കൊടുക്കാൻ പറ്റിയ ഒരു നാച്ചുറൽ മെഡിസിൻസ് ആണ്. നമുക്ക് ഈ കെമിക്കൽ ഡിവോമിങ് മെഡിസിൻ ഒന്നും ആ ഒരു സമയത്ത് യൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്തുകൊണ്ടും നല്ലത് ഈ ഒരു മെഡിസിൻ തന്നെയാണ്. നമുക്ക് മെഡിസിൻ വെച്ച് ഡിവോം ചെയ്യുന്നവരെ അവരെ ഹെൽത്തിനെ ഓക്കെ ആക്കി നിർത്താൻ ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ മതിയാവും കേട്ടോ. അപ്പോൾ അതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഞാൻ എൻ്റെ ബേഡ്സിനെ ഡിവോം ചെയ്യുന്നത് 2 തരം മെഡിസിൻ ഉപയോഗിച്ചിട്ടാണ്. അതിൽ ഡിവോം മെഡിസിൻ ആണ് മെയിനായിട്ട് വരുന്നത്. മറ്റത് ഒരു ലിവർ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടുള്ള ഒരു മെഡിസിനാണ്. ഹിമാലയയുടെ LEAF52 എന്ന് പറയുന്ന ഒരു മെഡിസിനാണ്. ഈ 2 മെഡിസിനും നമ്മുടെ ബേഡ്സിന് വേണ്ടിയിട്ടുള്ള മെഡിസിനേ അല്ല. ഹിമാലയയുടെ LEAF52 എന്നുള്ളത് ക്യാറ്റിനും ഡോഗിനും വേണ്ടിയിട്ട് ഉള്ളൊരു മെഡിസിനാണ് നമ്മളിപ്പോൾ വാങ്ങിച്ചേക്കുന്നത്. പല ആനിമൽസിനും പലതരം മെഡിസിനാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ബേഡ്സിന് കൊടുക്കണമെങ്കിൽ ഈ ഒരു മെഡിസിനാണ് വേണ്ടത്. അപ്പോൾ ഇതെന്തിനാണ് കൊടുക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബേഡ്സിന് ഏത് തരം മെഡിസിൻസ് കൊടുക്കുമ്പോൾ, ഡിവോം ചെയ്യുമ്പോൾ മാത്രമല്ല ഏത് തരം മെഡിസിൻ കൊടുക്കുമ്പോഴും ഈ ഒരു മെഡിസിൻ കൊടുക്കുന്നത് നല്ലതായിരിക്കും. കാരണം എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ ലിവർ ഫങ്ഷനൊക്കെ ഓക്കെ ആക്കി വെക്കാൻ വേണ്ടിയിട്ടാണ്. ഈ മെഡിസിൻ കൊടുക്കുമ്പോൾ ഓവർഡോസ് കാര്യങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാലും എന്തെങ്കിലും പ്രശ്നമൊക്കെ വന്നു കഴിഞ്ഞാൽ നേരെ തന്നെ അവരുടെ ലിവറിനാണ് കയറി പിടിക്കുന്നതും. അപ്പോൾ ആ ഒരു ലിവർ ഫങ്ഷന് ഓക്കെ ആക്കി നിർത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു മെഡിസിൻ കൊടുക്കുന്നതും. അപ്പോൾ നമുക്ക് ഈ LEAF52 എന്ന് പറയുന്നത് എപ്പോഴും യൂസ് ചെയ്യാൻ പറ്റിയ ഒരു മെഡിസിനാണ്. മന്ത്ലി 1 ടൈം എങ്കിലും കൊടുക്കുന്നത് നമ്മുടെ ബേഡിൻ്റെ ഹെൽത്തിന് നല്ലതാണ്. അതോടൊപ്പം തന്നെ നമ്മൾ എന്ത് തരം മെഡിസിൻ കൊടുക്കുന്നതിന് മുന്നേ തന്നെ ഈ ഒരു മെഡിസിൻ കൊടുക്കുന്നത് നമ്മുടെ ബേഡിന് നല്ലതാണ്. അപ്പോൾ നമുക്ക് ഹിമാലയയുടെ കാര്യം പറഞ്ഞു. ഇനി ആൽബോമാറിൻ്റെ കാര്യം പറയാം. ആൽബോമാർ ഞാൻ നേരത്തെ പറഞ്ഞോളം വെറ്റിനറി യൂസിനായിട്ടുള്ള ഒരു മെഡിസിനാണ്. ഇത് ആൽബൻഡൈസോൾ എന്ന് പറയുന്ന ഒരു മെഡിസിനാണ്. അപ്പോൾ നമുക്കിത് പ്രത്യേകിച്ച് പറഞ്ഞ് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. സാധാരണ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് പോലും ഈ ഒരു മെഡിസിൻ വാങ്ങിക്കാൻ കിട്ടും. ചീപ്പ് റേറ്റാണ്. നമുക്ക് ചെറിയ ബോട്ടിൽ വാങ്ങിച്ചാൽ മതിയാവും. കാരണം വലിയ ബോട്ടിൽ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒത്തിരി ബേഡ്സൊക്കെ ഉണ്ടെങ്കിൽ യൂസ്ഫുൾ ആവുള്ളൂ. അല്ലെങ്കിൽ എക്സ്പയറി ഡേറ്റ് ആയി പോകും. കാരണം നമ്മൾ 4 മാസം അല്ലെങ്കിൽ 6 മാസം കൂടുമ്പോഴാണ് ബേഡ്സിന് ഡിവോം ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയ ബോട്ടിൽ വാങ്ങിച്ചാൽ മതിയാകും. ഇനി ഇതിൻ്റെ ക്വാണ്ടിറ്റി എങ്ങനെയെന്ന് പറഞ്ഞുതരാം കേട്ടോ. ഹിമാലയയുടെയും ആൽബോമാറിൻ്റെയും ക്വാണ്ടിറ്റി സെയിം തന്നെയാണ്. 5 ml മെഡിസിനാണ് നമുക്ക് വേണ്ടത്. അത് 1 ലിറ്റർ വാട്ടറിലേക്ക് ആഡ് ചെയ്യണം. അതായത് 5 ml മെഡിസിൻ എടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിലേക്ക് ചേർത്ത് നന്നായിട്ട് കലക്കിയെടുക്കുക. എന്നിട്ട് നമ്മളത് അവർക്ക് കുടിക്കുന്ന വെള്ളത്തിന് പകരമായിട്ട് വച്ച് കൊടുക്കുക. ഇത് വച്ച് കൊടുക്കേണ്ടത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ മരുന്ന് കൊടുക്കുന്നതിൻ്റെ തലേ ദിവസം വൈകിട്ടും ഇവരെ കേജിൽ നിന്ന് കുടിക്കുന്ന വെള്ളം മാറ്റണം. അതേപോലെ തന്നെ ഈ സമയത്തും നമ്മൾ സോഫ്റ്റ് ഫുഡൊന്നും കാര്യങ്ങൾ കൊടുക്കാൻ പാടില്ല. നമ്മുടെ കുതിർത്തിയ പയറുവർഗ്ഗങ്ങൾ, വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, ഇലകൾ, എഗ് ഫുഡ് തുടങ്ങിയിട്ടുള്ള സോഫ്റ്റ് ഫുഡ് കാര്യങ്ങളൊന്നും ഈ സമയത്ത് കൊടുക്കാൻ പാടില്ല. കാരണം ഇത്തരം ഫുഡിൽ നിന്ന് അവർക്ക് ജലാംശം കിട്ടിക്കഴിഞ്ഞാൽ അവർ ഈ പറഞ്ഞ മെഡിസിൻ ചേർത്ത വെള്ളം കഴിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ മെഡിസിൻ ചേർത്ത വെള്ളം കൊടുക്കുമ്പോഴും ഡ്രൈ സീഡ്സ് മാത്രമേ അവരെ കേജിൽ വെക്കാൻ പാടുള്ളൂ. നമ്മൾ മെഡിസിൻ കൊടുക്കുന്നതിൻ്റെ തലേന്ന് വൈകിട്ട് ഒരു 5-6 മണിയാകുമ്പോഴത്തേക്കും കുടിക്കുന്ന വെള്ളം എടുത്ത് മാറ്റുക. പിറ്റേ ദിവസം രാവിലെ 9-10 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് ഈ ഒരു മെഡിസിൻ ചേർത്ത വെള്ളം വെച്ച് കൊടുക്കാവുന്നതാണ്.
അങ്ങനെയാണ് മെഡിസിൻ കൊടുക്കേണ്ട രീതി. ഇനി ഇതിൻ്റെ ഡോസ് എങ്ങനെയൊക്കെയെന്ന് പറഞ്ഞുതരാം. LEAF52 2 ഡോസായിട്ടാണ് കൊടുക്കേണ്ടത്. അടുപ്പിച്ച് 2 ദിവസമാണ് കൊടുക്കേണ്ടതും. ഇന്നും നാളെയും LEAF52 ഈ പറഞ്ഞോണം കൊടുക്കണം. തലേന്ന് വെള്ളം എടുത്ത് മാറ്റുക, രാവിലെ മെഡിസിൻ വെച്ച് കൊടുക്കുക. ഒരു 3 മുതൽ 5 മണിക്കൂർ വരെ മെഡിസിൻ വെക്കുക. അതിനുശേഷം മെഡിസിൻ ചേർത്ത് വെള്ളം എടുത്ത് മാറ്റുക. പിന്നീട് ഫ്രഷ് വാട്ടർ വച്ച് കൊടുത്ത ശേഷം വൈകിട്ട് ഒരു 5-6 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും വീണ്ടും നമ്മൾ വെള്ളം എടുത്ത് മാറ്റുക, ഫ്രഷ് വാട്ടർ എടുത്ത് മാറ്റുക. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ മെഡിസിൻ ചേർത്ത് വെള്ളം കൊടുക്കുക. 3 മണിക്കൂർ തൊട്ട് 5 മണിക്കൂറിനിടയിൽ ഈ വെള്ളം മാറ്റി കൊടുത്തിട്ട് നല്ല വെള്ളം വെച്ച് കൊടുക്കാം. അതിനുശേഷം 2 ദിവസം കഴിഞ്ഞിട്ട് ആൽബമാർ കൊടുക്കുന്നതാണ് നല്ലതും. അപ്പോൾ ഈ ഒരു മെഡിസിൻ കൊടുത്തതിൻ്റെ ആ ഒരു എഫക്റ്റൊക്കെ ഒന്ന് ശരീരത്തിലേക്ക് എത്തിക്കോളും. അപ്പോൾ നമ്മൾ ഈ LEAF52 കൊടുത്ത് 2ാമത്തെ ദിവസം ഈ പറഞ്ഞ നമുക്ക് ഈ ആൽബമാർ ഈ സെയിം മെത്തേഡിൽ തന്നെ കൊടുക്കാം കേട്ടോ. തലേന്ന് വൈകിട്ടാകുമ്പോഴത്തേക്കും കുടിക്കുന്ന വെള്ളം എടുത്ത് മാറ്റുക, ഡ്രൈ സീഡ്സ് മാത്രം വെച്ച് കൊടുക്കാം. പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴത്തേക്കും ആൽബമാർ ചേർത്ത മെഡിസിൻ ചേർത്ത വെള്ളം വെച്ച് കൊടുക്കാം. ഒരു 3 മുതൽ 5 മണിക്കൂർ വരെ വെക്കാം. അതിന് ശേഷം എടുത്ത് മാറ്റുക. ആൽബമാറും കൊടുക്കേണ്ടത് 2 ഡോസായിട്ട് തന്നെയാണ് കേട്ടോ. ആദ്യത്തെ ഡോസ് കൊടുത്ത് 15ാമത്തെ ദിവസം 2ാമത്തെ ഡോസ് കൊടുക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൽബമാർ ഈ പറഞ്ഞ വോംസിന് മാത്രമേ കൊല്ലുള്ളൂ, എഗ്ഗിനെ കൊല്ലില്ല. വോംസിൻ്റെ എഗ്ഗ് ഉണ്ടാവും ഈ ബേഡ്സിൻ്റെ ശരീരത്തിൽ, അതിനെ കൊല്ലില്ല. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഈ എഗ്ഗ് വീണ്ടും വോംസായി മാറും. അപ്പോൾ ഈ 2ാമത് വിരിയുന്ന ഒരു വോംസ് ഉണ്ടല്ലോ, അതിനെ കൊല്ലാനായിട്ടാണ് നമ്മൾ 15ാമത്തെ ദിവസം 2ാമത്തെ ഡോസ് കൊടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഡോസ് കൊടുക്കുക. അതിനുശേഷം കൃത്യം 15ാമത്തെ ദിവസം ഈ തിങ്കളാഴ്ച കൊടുത്താൽ പിന്നത്തെ തിങ്കളാഴ്ച കൊടുക്കാൻ പാടില്ല. അതിൻ്റെ പിന്നത്തെ തിങ്കളാഴ്ച ഈ പറഞ്ഞോണം സെക്കൻഡ് ഡോസ് കൊടുക്കാം. പിന്നെ LEAF52 പിന്നെ കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ ഡിവാം ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് 2 ദിവസം മുന്നേ കൊടുക്കുകയല്ലോ, ആ 2 ഡോസ് കൊടുക്കുന്നത് മാത്രം മതി. അതിനുശേഷം നമുക്ക് വേണമെങ്കിൽ പ്രോബയോട്ടിക് കൊടുക്കണമെങ്കിൽ കൊടുക്കാം. പ്രോബയോട്ടിക് കൊടുക്കേണ്ടത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം LEAF52 കൊടുക്കുക, 2 ഡോസ് കൊടുത്ത ശേഷം ഫസ്റ്റ് ഡോസ് ആൽബമാർ കൊടുക്കുക. അതിന് ഇടയിലുള്ള ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, 2 ആഴ്ചത്തെ ഗ്യാപ്പ് ഉണ്ടല്ലോ, ആ ഗ്യാപ്പിൻ്റെ ഇടയിൽ ഒരു 3-4 ദിവസം കഴിഞ്ഞിട്ട് ഈ പ്രോബയോട്ടിക് 2 ഡോസൊക്കെ ആയിട്ട് കൊടുക്കാം. ഞാൻ കൊടുത്തിട്ടില്ല, ഞാൻ കേട്ടറിഞ്ഞത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് കാരണം ഞാൻ സജസ്റ്റ് ഒന്നും ചെയ്യുന്നില്ല, പറഞ്ഞെന്നുള്ളൂ. പ്രോബയോട്ടിക് കൊടുക്കുന്നവർ ഈ ഒരു ഗ്യാപ്പിലാണ് കൊടുക്കേണ്ടത്. ആൽബമാറിൻ്റെ ഫസ്റ്റ് ഡോസിനും സെക്കൻഡ് ഡോസിനും ഇടയിലാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതാണ് നമ്മൾ മരുന്ന് കൊടുക്കേണ്ട മെത്തേഡും. പിന്നെ വേറെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവർക്ക് മെഡിസിൻ ചേർത്ത് വെള്ളം കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമ്മൾ മെഡിസിൻ ചേർത്ത് വെള്ളം ട്രെയിൽ വെച്ച് കൊടുക്കുമ്പോൾ കുറച്ച് നേരത്തിനുള്ളിൽ ഈ മെഡിസിൻസ് എല്ലാം കൂടി താഴേക്ക് ഊറി വന്ന് കിടക്കും. വെള്ളം മാത്രം മേളിൽ തെളിഞ്ഞെടുക്കും. നമ്മൾ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്യുമ്പോൾ വെള്ളം പുറത്തേക്ക് നമ്മൾ കളയുള്ളൂ, അതിൻ്റെ അടിയിൽ മെഡിസിൻ ആ താഴെ കെട്ടി നിൽക്കും കേട്ടോ. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നമ്മുടെ ട്രേ നന്നായിട്ട് തന്നെ വാഷ് ചെയ്യണം. കാരണം ഇതൊക്കെ കെമിക്കലാണ്, സൈഡ് എഫക്ട്സ് കാര്യങ്ങളൊക്കെ വരുത്താനൊക്കെ കാരണമാകും. അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിക്കുക. മെഡിസിൻ കൊടുത്തുകൊണ്ട് യാതൊരു സൈഡ് എഫക്ട്സ് ഒന്നും ഉണ്ടാകില്ല. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാകും എന്ന് പറഞ്ഞോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയി തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. സംശയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തേക്കുക.